ഇത് ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ്. എന്തെങ്കിലും കുറ്റക്കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കുക. ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ വണ്ടോ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് പോകുന്നത് തൊടുപുഴയുള്ള പാമ്പനാലുള്ള വെള്ളച്ചാട്ടത്തിലേക്കാണ്. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം വണ്ടിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യാണ്. പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാറിലിരുന്ന് പങ്കുവയ്ക്കാം. ജസ്റ്റ് നമ്മുടെ എല്ലാവരും ഒന്ന് കാണിക്കാം. ഞാൻ നമ്മുടെ ജസലാണ്, നമ്മുടെ ഫസ്റ്റ് ഫ്രണ്ട് ജസൽ, ആഷിം, ഷഹീർ, അതുപോലെ തന്നെ ഞങ്ങളുടെ മേജർ ജനറൽ സനൂപ്, സലാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? നമ്മൾ പോകുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെള്ളച്ചാട്ടത്തിലേക്കാണ്, തൊടുപുഴയുള്ള പാമ്പനാൽ. നമ്മളിപ്പോൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ആനിക്കാട് ചിറ എത്തുകയാണ്. നമ്മുടെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ചിറയാണ് ഈ കാണുന്നത്. അതുകൊണ്ടല്ല നമ്മുടെ ചിറയൊക്കെ അടിപൊളിയായിട്ടുള്ള ചിറയിൽ കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളേക്ക് ഇനി കുറച്ച് ദൂരം കൂടി പോകണം. കുറേ ഒരു 10-20 കിലോമീറ്റർ നമുക്ക് യാത്ര ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ചിറയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇപ്പോൾ വേൾഡിലെ ഫേമസ് ആയിട്ടുള്ള പൈനാപ്പിൾ സിറ്റിയുടെ അടുത്തെത്താറായി. വാഴക്കുളം എന്നറിയപ്പെടുന്ന ഏഷ്യയിലെ തന്നെ വൺ ഓഫ് ദ ബിഗ്ഗസ്റ്റ് പൈനാപ്പിൾ സിറ്റിയാണിത്. നല്ല ചാറ്റൽ മഴയൊക്കെ ആയിട്ടാണ് ജേണി പോകുന്നത്. ഞങ്ങൾ വാഴക്കുളത്തുനിന്ന് റൈറ്റ് ഹാൻഡ് എടുത്ത ശേഷം കാവന റൂട്ടിലാണ് ഇപ്പോൾ പോകുന്നത്. ഇവിടുന്ന് ഡയറക്റ്റ് കരിങ്കുന്നാണ് പോകുന്നത്. കരിങ്കുന്നത്തു നിന്നാണ് പിന്നെ നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി. ഇതൊരു നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള റൂട്ടാണ്. മഴ നല്ല ഹെവി ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. വൈപ്പർ നൈസ് ക്ലൈമറ്റ് ആണിപ്പോൾ. അതുപോലെ തന്നെ ഈ റൂട്ടും ഒരുപാട് ഈ പറയുന്ന പോലെ നമ്മുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് കണ്ടുകൊണ്ട് പോകും. എത്ര കിലോമീറ്റർ ഉണ്ടാകും നമുക്ക് എവിടം വരാം? 10-20 കിലോമീറ്റർ ഏകദേശം. നമ്മുടെ മൂവാറ്റുപുഴ ഒരു 10-20 കിലോമീറ്റർ ഉണ്ടാവും. അതായത് തൊടുപുഴയിൽ നിന്നൊരു 5-6 കിലോമീറ്റർ. നമ്മൾ കറക്റ്റ് സ്പോട്ട് വന്ന് കരിങ്കുന്ന് ഭാഗത്തേക്ക്, കരിങ്കുന്നത്താണ് നമ്മുടെ കറക്റ്റ് സ്പോട്ട് നിർത്തുന്നത്. നമ്മൾ വലിയൊരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകും. തൊട്ടടുത്ത് ഇഷ്ടംപോലെ അടിപൊളി വെള്ളച്ചാട്ടങ്ങളും അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ മിസ് ചെയ്യേണ്ടത്. നമുക്ക് ആദ്യമേ പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ചാനലിന്റെ പേരെന്താ സ്ഥലമേ? ചാനലിന്റെ പേരാണ് വണ്ടോ പോറ്റോ. എന്താണ് ശരിക്കും വണ്ടോ പോന്റോ? നമുക്ക് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. പേര് കണ്ടുപിടിച്ചത് ഷഹീർ. അപ്പൊ ഷഹീർ പറഞ്ഞു തരും. ഷഹീറെ, വണ്ടോ പോന്റോ നമ്മുടെ എന്താ ചാനൽ വണ്ടോ പോന്റോ പേരിടാനുള്ള ഒരു റീസൺ എന്താണെന്ന് പറയാം. ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഒരു 6 കൂടുതൽ വരിക എന്നുള്ളത്. പോയാർന്നോ വന്നാർന്നോ അങ്ങനെയാണ് നമ്മുടെ സ്ലാങ് മാറ്റി വരുന്നത്. അത് പോയിരുന്നോന്ന് ചോദിക്കണം പോൻറ്റോ, വൻറ്റോ, വരുന്നോന്ന് ചോദിക്കണം വൻറ്റോ. അപ്പൊ നമുക്ക് ഒരു ഐഡിയ തോന്നി. ഒരു ഇൻഡോ കൂടുതലിട്ട് കഴിഞ്ഞാൽ മൂവാറ്റോടെ ലാംഗ്വേജ് ആയി. അതാണ് ഞങ്ങളുടെ വൻഡോ പോൻറ്റോ. വന്നാലോ പോയാലോ അല്ല, വരുന്നുണ്ടോ പോകുന്നുണ്ടോ. ഇതൊക്കെ ഞങ്ങള് ഷോർട്ട് കട്ടായിട്ട് പറയുന്നതാണ് വൻഡോ പോൻറ്റോ. ഇനി ഈ കൊറോണയുടെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഹാപ്പിനെസ് വേണ്ടേന്ന് വിചാരിച്ചാണ്. കുറെ നാളായിട്ട് ലോക്ക്ഡൌണിലായിരുന്നു, എല്ലാവർക്കും കഷ്ടപ്പാടൊക്കെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ജേർണി തന്നെ ഇപ്പൊ ഒന്ന് സെറ്റ് ചെയ്തത്. അതെ, ഞങ്ങളെല്ലാരും എത്തി. ഇനിയിപ്പോ കുറച്ച് നടക്കാനുള്ള ദൂരമുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങി നടക്കുവാണ്. വണ്ടി തിരിക്കാനുള്ള സ്ഥലമൊന്നുമില്ല. ഞങ്ങൾ അത്യാവശ്യം ഒരു സ്പേസ് ഉള്ള സ്ഥലത്ത് വണ്ടി ഇട്ടിട്ട് നടക്കാൻ പോവാണ്. ഓക്കെ, നല്ല നടക്കാനുള്ള ദൂരമുണ്ട്. ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിലേക്ക് നല്ല ഹൈറ്റ് ഉള്ളൊരു സ്ഥലത്തേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ചുറ്റും റബ്ബർ തോട്ടങ്ങളാണ് മൊത്തം. വരുന്ന വഴി തൊട്ട് ഇവിടം വരെ റബ്ബർ തോട്ടങ്ങളായിരുന്നു. നടന്ന് മടുക്കുന്നാണ് തോന്നണേ.
പിന്നെ ഞങ്ങളുടെ മേജർ ജനറൽ ആയിട്ടുള്ള സനൂപാണ് മുമ്പിൽ പോകുന്നത്. അതെ അതെ അതെ, ഞങ്ങൾ ചുമ്മാ കളിയാക്കുന്ന കേട്ടോ. പുള്ളി ആർമിയിലുള്ള ആളാണ്. അതെ, ശരിക്കും പട്ടാളക്കാരനാണ്. ചെറുപ്പം തൊട്ടേ പുള്ളിയുടെ ആഗ്രഹം പട്ടാളത്തിൽ ചേരണമെന്നായിരുന്നു. അത് കറക്റ്റായിട്ടും വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ അതിരപ്പള്ളി പോയിട്ടുണ്ട്, തൊമ്മൻകുത്ത് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എറണാകുളം ജില്ലയിലൊക്കെ ഉള്ളവർക്ക് തന്നെ ഏറ്റവും അടുത്തായിട്ടുള്ളൊരു മനോഹരമായൊരു ഫോൾസാണിത്, പാമ്പനാൽ. ഇത് കാണേണ്ടത് തന്നെയാണ്. ബോർഡറാണ്, ഇടുക്കി എറണാകുളം ബോർഡറാണ്. അതെല്ലാവരും എത്തി. നല്ല മനോഹരമായിട്ടുള്ള ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ്. പിന്നെ പിള്ളേർ കുളിക്കുന്നൊക്കെ ഉണ്ട്. മനോഹരമായൊരു ഏരിയ ആണ്. നല്ല വഴുക്കലുണ്ട്. കൂടാതെ നമുക്ക് ഇവിടെ വരുവാണെങ്കിൽ നമുക്ക് സേവ് ഡേറ്റ് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയൊരു പ്ലേസും കൂടെയാണ്. പിന്നെ നമുക്ക് സപ്പോസ് റൊമാൻസൊക്കെ അടിക്കാൻ വേണ്ടി വരുന്നവർക്കും അടിപൊളിയായിരിക്കും. കാരണം ഒരു ശക്തമായിട്ടുള്ള സ്ഥലം കൂടെയാണ്. അധികം ഒറ്റപ്പാടൊന്നുമില്ല, ആൾക്കാരും കുഴപ്പമുണ്ടാവില്ല. പിന്നെ കുറേ ഫോട്ടോഗ്രാഫിക്ക് പറ്റിയ ഇഷ്ടമായ പ്ലേസ് ഉണ്ട്. കാരണം ഒരു എന്താ പറയുക, കാടിൻ്റെ അറ്റ്മോസ്ഫിയർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇഷ്ടമായ ഫോട്ടോസും കാര്യങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റും. ഇവിടെ വന്നിട്ട് ആ മേളിലേക്ക് നോക്കിയാൽ അങ്ങനെ ഇഷ്ടമായ കാടിൻ്റെ ജീവിതമായിട്ടാണ്. ജസലും സലാമൊക്കെ കയറി വരുവാണ്. നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെള്ളച്ചാട്ടം എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രയ്ക്ക് അടിപൊളി സ്ഥലമാണ്. അധികം ആൾക്കാരൊന്നും എത്താത്ത കുറച്ച് ഒരു കിലോമീറ്റർ താഴെ നടക്കണമെന്നുള്ളൂ. എന്നാലും സൂപ്പറായിട്ടുള്ളൊരു സ്ഥലമാണ്. ഹായ്, പാമ്പനാല് വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഞങ്ങൾ ജസ്റ്റ് വണ്ടിയുടെ അടുത്തെത്തി. സൂപ്പറായിട്ട് എന്താ പറയുക, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു വെള്ളച്ചാട്ടമാണ്. മസ്റ്റ് വാച്ചബിൾ ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണിത്. നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലങ്ങളിൽ ഒന്നാണ്. റൂട്ട് മാപ്പ് അതെ കമന്റിൽ ഇട്ടുണ്ടാവും.